അതായത് എത്ര തവണ ആപ്നിയയിലേക്ക് പോകുന്നുണ്ട്, എത്ര പേഷ്യൻ്റ് ഉറക്കെ സ്നോർ ചെയ്യുന്നുണ്ട്, അതിൽ എത്ര നേരം ഓക്സിജൻ ലെവൽ എത്ര താഴുന്നുണ്ട്, അതിൻ്റെ സമയത്ത് ECGക്ക് ഉണ്ടാകുന്ന വ്യതിയാനങ്ങൾ എന്തൊക്കെയാണ്, അങ്ങനെ ഫുള്ളായിട്ട് നമ്മുടെ ഉറക്കത്തിനെ പറ്റിയുള്ള ടെസ്റ്റാണ് ഈ സ്ലീപ്പ് സ്റ്റഡി എന്ന് പറഞ്ഞത്. വലിയവർക്കാണെങ്കിൽ അതേപോലെ തന്നെ മൂക്കിൻ്റെ ഉള്ളിൽ കൂടെ ഒരു ഫ്ലെക്സിബിൾ എൻഡോസ്കോപ്പി, മൂക്കിൻ്റെ ഉള്ളിൽ കൂടെ ഒന്ന് സ്പ്രേ അടിച്ച് കുറച്ച് നേരം പുറത്തിരുന്ന്, തീരെ വേദന രഹിതമാണ്, പെയിൻഫുള്ളേ അല്ല, മൂക്കിൻ്റെ ഉള്ളിൽ കൂടെ നോക്കിയാൽ നമുക്ക് ഈ ശ്വാസനാളം മുഴുവൻ ഉള്ളിൽ കൂടെ കാണാൻ പറ്റും, ഏതൊക്കെ സ്ഥലത്താണ് തടസ്സം എന്ന് പറയാൻ പറ്റും. ഒന്നാമത്തെ ഓപ്ഷൻ സർജറിയാണ്. അത് നമ്മൾ ഈ എൻഡോസ്കോപ്പി ചെയ്യാൻ നേരത്ത് നമുക്ക് മനസ്സിലാവും ചില നേരെയാക്കാൻ പറ്റുന്ന പ്രശ്നങ്ങളുണ്ട്. ഇനി രോഗനിർണയം എങ്ങനെയാണ് ചെയ്യാമെന്ന് നമുക്ക് മനസ്സിലാക്കാം. പ്രധാനമായിട്ടും ഇതിന് 2 ടെസ്റ്റുകളാണുള്ളത്. ഒന്ന് വലിയവർക്കുള്ളത്, ഒന്ന് സ്ലീപ്പ് സ്റ്റഡി എന്ന് പറഞ്ഞ ടെസ്റ്റ്. കുട്ടികൾക്കും ചെയ്യാം, പക്ഷേ കൂടുതലും നമ്മൾ വലിയവർക്കാണ് ചെയ്യുക. സ്ലീപ്പ് സ്റ്റഡി എന്ന് പറഞ്ഞ ടെസ്റ്റ്. സ്ലീപ്പ് സ്റ്റഡിയിൽ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ പേഷ്യൻ്റ് ഒരു ദിവസം വന്ന് ഈ സ്ലീപ്പ് ലാബ് ഉണ്ടാവും, നമ്മൾ ഹോസ്പിറ്റലുകളിൽ ഉണ്ടാവും. സ്ലീപ്പ് ലാബിൽ വന്ന് ഒരു ദിവസം ഒരു രാത്രി കിടക്കണം. അപ്പോൾ അവിടെ ഒരു സ്ലീപ്പ് ടെക്നീഷ്യൻ ഉണ്ടാവും. അപ്പോൾ അവർ ഈ വയറുകളൊക്കെ ശരീരത്തിൽ കണക്ട് ചെയ്യും. ഇതിൽ ഉറക്കത്തിൻ്റെ സമയത്ത് ഉണ്ടാകുന്ന നമ്മുടെ ഓക്സിജൻ്റെ അളവ്, ഉറക്കത്തിൻ്റെ സമയത്ത് നമ്മൾ ഉണ്ടാകുന്ന ECG, EEG, അങ്ങനെ നമ്മൾ എത്ര നമ്മൾ ബ്രീത്തിങ്, നമ്മുടെ കൈകാലുകൾ ഇട്ട് അനക്കുന്നത്, നമ്മൾ എത്ര കംഫർട്ടബിളായിട്ട് ഉറങ്ങുന്നത്, അങ്ങനെ പല ഒരു വീഡിയോ ക്യാമറയും എല്ലാം ഉണ്ടാവും ഈ സ്ലീപ്പ് ലാബിൽ. അപ്പോൾ ഒരു ദിവസം പേഷ്യൻ്റ് വന്ന് കിടന്ന് നമ്മൾ ആ ഒരു രാത്രിയുള്ള ഉറക്കത്തിനെ മോണിറ്റർ ചെയ്യുകയാണ് ചെയ്യുന്നത്. അതായത് എത്ര തവണ ആപ്നിയയിലേക്ക് പോകുന്നുണ്ട്, എത്ര പേഷ്യൻ്റ് ഉറക്കെ സ്നോർ ചെയ്യുന്നുണ്ട്, അതിൽ എത്ര നേരം ഓക്സിജൻ ലെവൽ എത്ര താഴുന്നുണ്ട്, അതിൻ്റെ സമയത്ത് ECGക്ക് ഉണ്ടാകുന്ന വ്യതിയാനങ്ങൾ എന്തൊക്കെയാണ്, അങ്ങനെ ഫുള്ളായിട്ട് നമ്മുടെ ഉറക്കത്തിനെ പറ്റിയുള്ള ടെസ്റ്റാണ് ഈ സ്ലീപ്പ് സ്റ്റഡി എന്ന് പറഞ്ഞത്. ഇനി ഇതേ ടെസ്റ്റ് തന്നെ ഇപ്പോൾ ചിലർക്ക് ഹോസ്പിറ്റലിൽ വന്ന ഒരു ദിവസം നിന്ന് ചെയ്യാൻ പ്രയാസമുള്ളവർക്ക് നമ്മൾ ഇത് തന്നെ ഹോം സ്റ്റഡി ആയിട്ടും ചെയ്യാൻ പറ്റും. അതായത് അതിൽ ടെക്നീഷ്യൻ പോയി വീട്ടിൽ അവർക്ക് ഈ മെഷീൻ കാണിച്ചു കൊടുക്കും. എന്നിട്ട് നമ്മൾ പേഷ്യൻ്റ് തന്നെ രാത്രി കിടക്കാൻ നേരത്ത്, അത് ബേസിക് സ്റ്റഡിയാണ്, ഇത്രയും ഫീച്ചേഴ്സ് ഉണ്ടാവില്ല. അത് പേഷ്യൻ്റ് തന്നെ എല്ലാ വയറും കണക്ട് ചെയ്ത് കിടന്നുറങ്ങുക. പിറ്റേ ദിവസം രാവിലെ ടെക്നീഷ്യൻ പോയി ഈ മെഷീൻ എടുത്ത് ആ മെഷീനിൽ നിന്ന് റിപ്പോർട്ട് ജനറേറ്റ് ചെയ്ത് തരും. അപ്പോൾ ആ സ്ലീപ്പ് സ്റ്റഡിയുടെ റിപ്പോർട്ട് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് എത്രത്തോളം ആപ്നിയ ഉണ്ട്, ഇതിൻ്റെ സിവിയറിറ്റി എന്താണെന്ന്. ഞാൻ പറഞ്ഞു നേരത്തെ ആപ്നിയ എന്താണെന്നുള്ളത്. ശ്വാസം 10 സെക്കൻഡ് നിന്ന് പോകുന്നതാണ് ഒരു ആപ്നിയ. അപ്പോൾ അവർ മൊത്തം ഉറക്കത്തിൽ എത്ര ആപ്നിയ ഉണ്ടായി ഡിവൈഡഡ് ബൈ എത്ര മണിക്കൂർ ഉറങ്ങി എന്ന് കണ്ടുപിടിക്കുമ്പോൾ നമുക്ക് ഒരു മണിക്കൂറിലാണ് ആവറേജ്, ഒരു മണിക്കൂറിൽ എത്ര ആപ്നിയ ഉണ്ടെന്ന് മനസ്സിലാവും. ഒരു 5 തവണ വരെ ആർക്കും ഉണ്ടാവും. ഈവൻ ഒരു നോർമൽ ആൾക്ക് ഒരു മണിക്കൂറിൽ 5 തവണ വരെ ആപ്നിയാസ് വരാം. പക്ഷെ 5 കൂടുതലായ അത് അബ്നോർമലാണ്. 5 തൊട്ട് 15 വരെ ഒരു മണിക്കൂറിൽ എന്ന് പറഞ്ഞാൽ അത് മൈൽഡാണ്. 15 തൊട്ട് 30 വരെ എന്ന് പറഞ്ഞാൽ മോഡറേറ്റ് ആണ്. 30 കൂടുതലാണ് സിവിയർ. ചിലർ 60ഉം 70ഉം ഒക്കെ ആയിട്ട് വരും. അതായത് 60 മിനിറ്റിൽ 70 തവണ ആപ്നിയയിലേക്ക് പോകുന്നവരുണ്ട്. അതായത് ഓരോ മിനിറ്റിൽ ഒരു തവണ കൂടുതൽ ഉണർന്നു പോവുകയാണ്. അപ്പോൾ അവരുടെ സ്ലീപ്പ് അത്രയും സെഗ്മെൻറ്റഡ് ആണ്. ഓരോ മിനിറ്റിലും അവർ ഉണരുക, അവർ അറിയുന്നില്ല, പക്ഷെ ഓരോ മിനിറ്റിലും അവർ ഉണർന്നു പോയി ശ്വാസം നേരെയാക്കി പിന്നെ ഉറങ്ങുകയാണ് ചെയ്യുന്നത് ഈ രാത്രി മുഴുവൻ. അപ്പോൾ അവർക്ക് രാവിലെ എത്ര ഉറങ്ങി എണീറ്റാലും ആകെ ക്ഷീണിച്ച് തന്നെയാണ് എണീക്കുക. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കുന്ന ഇതിൻ്റെ സിവിയറിറ്റിയാണ് ഈ സ്ലീപ്പ് സ്റ്റഡിയിൽ നിന്ന്. രണ്ടാമത് ചെയ്യുന്ന ടെസ്റ്റാണ് എൻഡോസ്കോപ്പി എന്ന് പറഞ്ഞ ടെസ്റ്റ്. എൻഡോസ്കോപ്പിയിലാണ് നമുക്ക് മനസ്സിലാക്കുക ഇത് എവിടെയാണ് ശ്വാസ തടസ്സം എന്നുള്ളത്. അപ്പം കുട്ടികൾക്കാണെങ്കിലും ചെറിയ എൻഡോസ്കോപ്പ് ഉണ്ട്, മൂക്കിൻ്റെ ഉള്ളിൽ കൂടെ നോക്കിയാൽ മൂക്കിൻ്റെ പുറകിലാണ് ഈ സാധാരണ ഞാൻ പറഞ്ഞു കുട്ടികളുടെ അഡിനോയിഡാണ് ഒരു പ്രധാന പ്രശ്നം, മൂക്കിൻ്റെ പുറകിൽ ഉണ്ടാകുന്ന ദശ. അപ്പോൾ ഈ ചെറിയ എൻഡോസ്കോപ്പ് വഴി നമ്മൾ OP നിന്ന് തന്നെ ഒന്ന് സ്പ്രേ അടിച്ച് 10 മിനിറ്റ് പുറത്തിരുന്ന് കഴിഞ്ഞാൽ നമ്മളൊരു ക്യാമറ വെച്ച് നോക്കിയാൽ മൂക്കിൻ്റെ പുറകിലുള്ള അഡിനോയിഡ് കാണാം. വലിയവർക്കാണെങ്കിൽ അതേപോലെ തന്നെ മൂക്കിൻ്റെ ഉള്ളിൽ കൂടെ ഒരു ഫ്ലെക്സിബിൾ എൻഡോസ്കോപ്പി, മൂക്കിൻ്റെ ഉള്ളിൽ കൂടെ ഒന്ന് സ്പ്രേ അടിച്ച് കുറച്ച് നേരം പുറത്തിരുന്ന്, തീരെ വേദന രഹിതമാണ്, പെയിൻഫുള്ളേ അല്ല, മൂക്കിൻ്റെ ഉള്ളിൽ കൂടെ നോക്കിയാൽ നമുക്ക് ഈ ശ്വാസനാളം മുഴുവൻ ഉള്ളിൽ കൂടെ കാണാൻ പറ്റും, ഏതൊക്കെ സ്ഥലത്താണ് തടസ്സം എന്ന് പറയാൻ പറ്റും. ചില ടെസ്റ്റുകളുണ്ട്, അതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് എവിടെയാണ് ടെസ്റ്റ്. പിന്നെ ഇതേ എൻഡോസ്കോപ്പി ചിലപ്പോൾ നമുക്ക് മയക്കിയിട്ടും ചെയ്തേണ്ടി വന്നേക്കും. ഇപ്പോൾ നമുക്ക് എവിടെയാണ് തടസ്സം എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഒരു ഉറപ്പ് കിട്ടിയിട്ടില്ലെങ്കിൽ അനസ്തീഷ്യ, ചെറിയൊരു അനസ്തീഷ്യ കൊടുത്ത് അനസ്തീഷ്യയിൽ ഉറക്കി ഇതേ എൻഡോസ്കോപ്പി ടെസ്റ്റ് ചെയ്യുക. അതിൻ്റെ സ്ലീപ്പ് എൻഡോസ്കോപ്പി എന്ന് പറയും. അപ്പോൾ ഈ എൻഡോസ്കോപ്പിയും സ്ലീപ്പ് സ്റ്റഡിയുമാണ് ഇതിന് വേണ്ട ടെസ്റ്റുകൾ. അപ്പോൾ കുട്ടികൾക്ക് നമ്മൾ സാധാരണ മൂക്കിൻ്റെ മാത്രം എൻഡോസ്കോപ്പി ചെയ്യാറുള്ളൂ. കാരണം നമുക്ക് അധികവും അതിൻ്റെ കാരണം അവിടെ കിട്ടാറുണ്ട്. ഇനി അതിൽ കിട്ടില്ലെങ്കിൽ മാത്രമേ നമുക്ക് അടുത്ത ടെസ്റ്റിലേക്ക് പോകേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ അതാണ് രോഗനിർണയം. ഇനി നമ്മൾ ഇതിനെ എങ്ങനെ ചികിത്സിക്കാമെന്ന് മനസ്സിലാക്കാം. ഇത് മരുന്നുകൊണ്ട് കൂർക്കം വലി മാറാനുള്ളത് വളരെ കുറച്ച് അവസരങ്ങളിൽ മാത്രമേ മാറുള്ളൂ. പ്രത്യേകിച്ച് കുട്ടികളിൽ
ഇപ്പോൾ അഡിനോയിഡ് അത്രയും വലുതൊന്നും അല്ലെങ്കിൽ അലർജി ഉള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ നമുക്ക് അലർജിയുടെ ട്രീറ്റ്മെൻറ്റ് കൊടുക്കാം. ചില കുട്ടികളിലെങ്കിലും അലർജിയുടെ ട്രീറ്റ്മെൻറ്റ് സ്പ്രേയും അലർജിയുടെ കുറച്ച് ട്രീറ്റ്മെൻറ്റ് കൊടുത്ത 2-3 മാസം കൊണ്ട് അഡിനോയിഡ് ഫുള്ള് ബ്ലോക്കിൽ നിന്ന് ചെറിയൊരു ചുരുക്കം വരുന്നതായിട്ട് കാണാറുണ്ട്. അതേപോലെ മൂക്കിൽ ദശ വരുന്ന വലിയ ആൾക്കാർക്കാണെങ്കിലും മരുന്ന് കൊടുക്കുമ്പോൾ ചിലർക്ക് ആ ദശ ചുരുങ്ങി മൂക്കിൽ കാറ്റോട്ടം നേരെയായി ഇമ്പ്രൂവ് ചെയ്യുന്ന കാണാറുണ്ട്. പക്ഷേ അധികം കൂർക്കം വലിക്കാർക്കും മരുന്ന് കൊണ്ട് തീരെ ഒരു ഫലപ്രദമായ ചികിത്സ കിട്ടുന്ന കാണാറില്ല. കാരണം ഈ ഭാഗത്തൊന്നും തൊണ്ടയുടെ ഭാഗത്തൊന്നും ഉള്ള ബ്ലോക്കുകൾക്കൊന്നും ഒരു മരുന്നുകളും ഇല്ല. മൂക്കിനുള്ള പല അസുഖങ്ങൾക്കും നമുക്ക് മരുന്നുകൾ കൊടുത്തിട്ട് ശരിയാക്കാൻ പറ്റും. മൂക്കിലാണ് തടസ്സം എന്ന് വെച്ചാൽ. അപ്പോൾ പിന്നെ എന്താണ് ചികിത്സ? പ്രത്യേകിച്ച് വലിയവർക്കാണെങ്കിൽ ഇതിന് 3 ചികിത്സാ രീതികളുണ്ട്, 3 ഓപ്ഷൻസ് ഉണ്ട് നമുക്ക് വലിയവർക്ക് കൊടുക്കാൻ. ഒന്നാമത്തെ ഓപ്ഷൻ സർജറിയാണ്. അത് നമ്മൾ ഈ എൻഡോസ്കോപ്പി ചെയ്യാൻ നേരത്ത് നമുക്ക് മനസ്സിലാവും ചില നേരെയാക്കാൻ പറ്റുന്ന പ്രശ്നങ്ങളുണ്ട്. അതായത് നമ്മൾ ഓപ്പറേഷനൊക്കെ ചെയ്ത് ആ തടസ്സം നീക്കം ചെയ്യാൻ പറ്റുന്ന ചില സിറ്റുവേഷൻസ് ഉണ്ട്. ചിലതല്ല, ഒരുപാട് സിറ്റുവേഷൻസിൽ നമുക്കത് ഓപ്പറേഷൻ ചെയ്ത് തുറന്നു കൊടുക്കാൻ പറ്റും. എവിടെയാണോ തടസ്സം അവിടെ തുറന്നു കൊടുക്കുക എന്നുള്ളതാണ് ഓപ്പറേഷൻ. അപ്പോൾ അത് ഒരു ഓപ്പറേഷൻ അല്ല, ഓരോ പേഷ്യൻറ്റിൻ്റെയും സ്ഥിതി അനുസരിച്ചാണ് ഓപ്പറേഷൻ പറയുന്നത്. അതായത് ഇപ്പോൾ ചിലർക്ക് മൂക്കിലായിരിക്കും തടസ്സം, ചിലർക്ക് മൂക്കിലും അണ്ണാക്കിൻ്റെ ലെവലിലും ആയിരിക്കും, ചിലർക്ക് അണ്ണാക്കിൻ്റെ ലെവലിലും നാവിൻ്റെ പുറകിലും ആയിരിക്കും, ചിലർക്ക് കുറച്ചും കൂടെ താഴെ ആയിരിക്കും. അപ്പോൾ എവിടെയാണോ തടസ്സം ആ തടസ്സം നീക്കം ചെയ്യുക എന്നുള്ളതാണ് സർജറി. പക്ഷേ എല്ലാ പേഷ്യൻസിനും സർജറി ചിലപ്പോൾ യോജിച്ചു എന്ന് വരില്ല. അതുകൊണ്ട് തന്നെ അത് നമ്മൾ എൻഡോസ്കോപ്പിയും സ്ലീപ്പ് സ്റ്റഡിയും ചെയ്തിട്ടേ നമുക്ക് അവർക്കൊരു ഓപ്പറേഷനെ കൊണ്ട് ഒരു ബെനിഫിറ്റ് ഉണ്ടാവുമെന്ന് നമുക്ക് മനസ്സിലായാൽ മാത്രമേ നമ്മൾ ഓപ്പറേഷൻ സജസ്റ്റ് ചെയ്യുള്ളൂ. അപ്പോൾ അതാണ് ഒരു ചികിത്സാ രീതി. ഇത് തന്നെ ഇപ്പോൾ ഓപ്പറേഷനിൽ ഇപ്പോൾ കോബ്ലേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടെക്നോളജിയും കൂടെ വരുന്ന സ്ഥിതിക്ക് ഇപ്പോൾ ഓപ്പറേഷൻ കുറച്ചും കൂടെ എളുപ്പമാണ്, വേദന കുറച്ചും കൂടെ കുറവാണ്. സാധാരണ തൊണ്ടയുടെ ഒക്കെ ഓപ്പറേഷൻ ചെയ്ത് സ്റ്റിച്ചൊക്കെ ഉണ്ടാകുമ്പോൾ ഭയങ്കര വേദനയുള്ള ഒരു ഓപ്പറേഷൻ. പക്ഷേ കോബ്ലേഷൻ വന്നതിന് ശേഷം കുറച്ച് ആ വേദനയ്ക്കൊക്കെ ഒരു കുറവുണ്ട്. പക്ഷേ ഓപ്പറേഷൻ കഴിഞ്ഞാലും തൊണ്ടയുടെ കൂർക്കം വലിയുടെ ഓപ്പറേഷൻ കഴിഞ്ഞാൽ കുറച്ച് ദിവസം ചെറിയൊരു വേദന ഉണ്ടാകും. അതൊക്കെ ഒന്ന് ഉണങ്ങുന്ന വരെ 2-3 ദിവസം ഇറക്കാൻ നേരത്തെ ചെറിയ പ്രയാസം ഉണ്ടാവും. അപ്പോൾ നമ്മളതിന് വേദന സംഹാരികളൊക്കെ കൊടുത്തിട്ടാണ് ആ ഒരു ചെറിയൊരു 2-3 ദിവസത്തെ പീരീഡ് ഒന്ന് ഓവർകം ചെയ്യാറ്. അപ്പോൾ അതാണ് ഓപ്പറേഷൻ രീതി. രണ്ടാമത്തത് CPAP എന്ന് പറയും. CPAP എന്ന് പറഞ്ഞ മെഷീൻ വെച്ചുള്ള ചികിത്സ. അതിൽ ഒരു മാസ്ക് പോലത്തെ ഒരു സാധനം ഉണ്ടാവും. അതൊരു ചെറിയൊരു ബോക്സ് പോലത്തതാണ്. അത് നമ്മൾ വാങ്ങുന്നതാണ്. ഈ സ്ലീപ്പ് സ്റ്റഡി ചെയ്യുന്ന അതേ ആൾക്കാർ തന്നെയാണ് അതിൻ്റെ കൊണ്ട് ഡീൽ ചെയ്യുന്നത്. അപ്പോൾ അവർ ആ മെഷീൻ വെക്കും. ഫുൾ ഫേസ് മാസ്ക് ഉണ്ട്. വാ തുറന്ന് ഉറക്കുന്ന ആൾക്കാർക്ക് ഫുൾ ഫേസ് മാസ്ക്, അല്ല വായ അടച്ചുറങ്ങുന്നുണ്ടെങ്കിൽ നമ്മൾ മൂക്കിനുള്ളിൽ മാത്രം വെക്കാവുന്ന ചെറിയ മാസ്ക് ഉണ്ട്. ആ മാസ്ക് വെച്ച് നമ്മൾ ഉറങ്ങിയാൽ കൂർക്കം വലിക്കില്ല. അതെങ്ങനെയാണ്? നമ്മൾ ശ്വാസം ഉള്ളിലേക്ക് വലിക്കുന്നത് ഈ മെഷീൻ സെൻസ് ചെയ്യും. അതാണ് ഈ മെഷീൻ്റെ ജോലി. എന്നിട്ട് അത് നമ്മൾ ശ്വാസം ഉള്ളിലേക്ക് വലിക്കുമ്പോൾ അതിൻ്റെ കൂടെ അതൊരു പ്രഷറിൽ ഒരു ചെറിയൊരു എയറും കൂടെ ഈ മാസ്ക് വഴി സപ്ലൈ ചെയ്യും. ആ എയർ പോയി ഈ ബ്ലോക്കായി കിടക്കുന്ന ഭാഗം അങ്ങ് തുറന്നു കൊടുക്കും. അപ്പോൾ എപ്പോൾ നമ്മൾ ഉള്ളിലേക്ക് എടുക്കാൻ നേരത്ത് അതിൻ്റെ കൂടെ ഒരു എയർ കുറച്ചും കൂടെ ഒരു പ്രഷറിൽ എയർ വന്ന് അതങ്ങ് ഓപ്പൺ ആയി പോകും. അതാണ് ഇത് ചികിത്സിക്കാൻ ഏറ്റവും എളുപ്പമുള്ള രീതി. മെഷീൻ വാങ്ങിച്ച് സ്വിച്ച് ഓൺ ചെയ്താൽ കൂർക്കം വലി മാറി. അത് എളുപ്പത്തിൽ ചികിത്സിക്കാൻ പറ്റുന്നത് അതാണ്. പക്ഷെ അത് പെർമനൻ്റ് അല്ല. അതിൻ്റെ പ്രശ്നങ്ങൾ ചെറുപ്പക്കാർക്കൊക്കെ ആണെങ്കിൽ ഈ മെഷീനുമായിട്ട് നടക്കേണ്ടി വരും. എവിടെയെങ്കിലുമൊക്കെ ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ ഇതുമായിട്ട് പോകണം. ഇപ്പോൾ പോർട്ടബിൾ മെഷീൻസ് ഒക്കെ ഉണ്ട്. പക്ഷേ അതാണ് ഇതിൻ്റെ രീതി. ഇത് പെർമനൻ്റ് അല്ല. പക്ഷേ ഓപ്പറേഷനൊന്നും പറ്റാത്തവർക്കും അതേപോലെ പ്രായമുള്ളവർക്കും ഒക്കെ ഈ CPAP വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമാണ്. പിന്നെ മൂന്നാമത്തെ ചികിത്സാ രീതി പല്ലിനിടുന്ന ക്ലിപ്പുകളാണ്. അത് പല്ലിൻ്റെ നമ്മുടെ ഷേപ്പ് അനുസരിച്ച് ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുള്ള ക്ലിപ്സാണ്. ആ ക്ലിപ്സ് ഇട്ടാൽ രാത്രി മാത്രം ക്ലിപ്പ് ഇട്ടാൽ മതി. ക്ലിപ്പ് ഇട്ട് കഴിഞ്ഞാൽ താഴത്തെ താടി കുറച്ച് മുന്നോട്ടേക്ക് ഇങ്ങനെ നിൽക്കും. പക്ഷെ നമ്മളങ്ങനെ ഉറങ്ങുമ്പോൾ ഇവിടെ ഈ ഭാഗത്ത് ശ്വാസനാളത്തിൻ്റെ വീതി കുറച്ച് തുറന്ന് ബ്രീത്തിങ് നോർമലാവും. പ്രത്യേകിച്ച് ഈ തൊണ്ടയിൽ ബ്ലോക്ക് ഉള്ളവർക്കാണ് ഈ പല്ലിനിടുന്ന ക്ലിപ്പ് രാത്രി മാത്രം ഇട്ടാൽ മതി. പക്ഷേ എന്താ അതിൻ്റെ പ്രോബ്ലം, അതിൻ്റെ ഗുണം എനിക്ക് കുറച്ച് പേഷ്യൻസ് ഉണ്ട് ക്ലിപ്പ് ഇട്ടിട്ട് ഒരു വളരെ സുഖമാണ്. അവർക്ക് ഓപ്പറേഷനും വേണ്ട, CPAP വേണ്ട, അവർ ജസ്റ്റ് ക്ലിപ്പ് ഇട്ട് കഴിഞ്ഞാൽ അത് വെച്ചിട്ട് അവർക്ക് വളരെ കംഫർട്ടബിളാണ്. പക്ഷേ വേറെ കുറേ പേഷ്യൻസിന് നമ്മൾ ക്ലിപ്പ് കൊടുക്കുമ്പോൾ അവർ ഒരു മാസം 2 മാസമൊക്കെ കഴിയുമ്പോഴേക്കും താടി ഇങ്ങനെ മുന്നോട്ടേക്ക് ഇരിക്കുകയാണല്ലോ ചെയ്യുന്നത് ഉറങ്ങുന്ന സമയത്ത് മുഴുവൻ. കുറച്ച് കഴിയുമ്പോൾ അവർക്ക് ഇവിടുത്തെ ഈ ജോയിൻസിനൊക്കെ ചിലർക്ക് വേദനയൊക്കെ തുടങ്ങും. അങ്ങനെ അപ്പോൾ ഓരോരുത്തർക്കും ഓരോന്ന് പോലെയാണ്. അത് നമ്മൾ ചെയ്ത് നോക്കിയാൽ തന്നെ നമുക്കത് ഉപയോഗം ഉണ്ടോ എന്ന് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് വലിയ ആൾക്കാർക്കുള്ള ഇതിൻ്റെ ചികിത്സാ 3 ഓപ്ഷൻസ്. ഓപ്പറേഷൻ, CPAP എന്ന് പറഞ്ഞ മെഷീൻ, 3 വായിലിടാവുന്ന ക്ലിപ്പ്, രാത്രി മാത്രം ഉറങ്ങുന്ന സമയത്ത് ഇടാവുന്ന ക്ലിപ്പ്.